സൈക്കിളിലൊക്കെ കൊടുക്കാൻ തുടങ്ങി. പറഞ്ഞത് കഴിഞ്ഞ പ്രശ്നം തോന്നി. ലാസ്റ്റില് കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ രാമ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് ലീലാമൃതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് പ്രഭുപാദര് ഇന്ത്യയില് ഉള്ള മെയിൻ 3 പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഏതൊക്കെയായിരുന്നു പ്രഭുപാദരുടെ ഇന്ത്യയിൽ വരുമ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ച പ്രോജക്റ്റ് ഏതൊക്കെയാണ്? അദ്ദേഹം ദില്ലിയിലുള്ള ഒന്ന് വൃന്ദാവനം, പിന്നെ ജുഹു. മായാപൂർ, വൃന്ദാവനം, പിന്നെ ബോംബെയിലുള്ള ജുഹു. അങ്ങനെ പ്രഭുപാദർ മായാപൂരില് ശിലാസ്ഥാപനം ചെയ്തു. മായാപൂരിലെ സ്ഥലം തമാൽ കൃഷ്ണ മഹാരാജ് പോയി വാങ്ങി ശിലാസ്ഥാപനം ചെയ്തതായി നമ്മൾ കണ്ടു. പിന്നെ ഈ മായാപൂരില് ആ സ്ഥലം, അദ്ദേഹം വാങ്ങിച്ച ആ സ്ഥലം ശരിക്കും വർഷങ്ങൾക്ക് മുമ്പ് ഭക്തി വിനോദ് താക്കൂർ അദ്ദേഹം ഒരു ഐലൻഡിന് ഇക്കരയ്ക്ക് നിന്ന് പറയും അവിടെ വലിയ ഒരു ക്ഷേത്രം വരാൻ പോവുകയാണ്. അവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ്സ് എല്ലാം ലോകമെമ്പാടും അവിടെ നിന്ന് സ്പ്രെഡ് ആവാൻ പോവുകയാണ് എന്ന് നമ്മുടെ ഭക്തി വിനോദ് താക്കൂർ പറഞ്ഞു. ആ പ്രവചനമാണ്. അതേ സ്ഥലം തന്നെ പ്രഭുപാദർക്ക് വാങ്ങിക്കാൻ സാധിച്ചു. ഇപ്പോ അത് സത്യമായിക്കൊണ്ടിരിക്കുകയാണല്ലേ. ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം, ആ ക്ഷേത്രം, വലിയ ക്ഷേത്രം നിർമ്മാണം 2 കൊല്ലത്തിനുള്ളിൽ അതിന്റെ പൂർത്തീകരണം തീരും. അത് കഴിഞ്ഞാൽ ഒരു വലിയ ഒരു മൂവ്മെന്റ് ആയിരിക്കും. ഇപ്പോഴൊക്കെ നമ്മളെയൊക്കെ എല്ലാരും കാണുമ്പോ ഒരു വിചിത്രമായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. നമ്മൾ തിലകൊക്കെ ഇടുമ്പോ ഇതെന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, നിങ്ങൾ എന്താ ഇങ്ങനെ തിലകിട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ നാളെ ഒരു സമയത്ത് നമ്മൾ എവിടെ പോയാലും അവിടെ ഒരു ഹരേ കൃഷ്ണ ഡിവോട്ടി കാണും. ആ ഒരു സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും 10,000 കൊല്ലം കൃഷ്ണാബോധം വളരെ നന്നായിട്ട് നിൽക്കുമെന്ന് നമ്മുടെ ചൈതന്യ മഹാപ്രഭു പ്രവചിച്ച പോലെ അത് ഒരു തുടക്കമാണ്. നമ്മളിപ്പോ ഇനി അങ്ങോട്ട് ഭക്തന്മാര് കൂടി വരികയാണ്. അതിനുശേഷം അദ്ദേഹം വൃന്ദാവനത്തില് ഒരു സ്ഥലം വാങ്ങി അവിടെയും ഇതേപോലെ ശിലാസ്ഥാപനം ചെയ്തു. പക്ഷെ അന്ന് രാത്രി കുറച്ച് ആൾക്കാർ വന്ന് അവിടെ ശല്യം ചെയ്തു. എന്നാൽ പിന്നെ പോലീസിന്റെ പ്രൊട്ടക്ഷൻ കൊണ്ട് അവിടെയും ശരിയായി. എന്നാൽ ജുഹുവില് വാങ്ങിയ സ്ഥലം, അവിടെയാണ് ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പോ ജുഹുവിൽ മാത്രമല്ല, ഒരുപാട് പ്രശ്നം നേരിട്ടത് ജുഹുവിലാണ്. എന്നാൽ മറ്റ് വൃന്ദാവനത്തിലും ഇതുപോലെ സ്ഥലം വാങ്ങിച്ചെങ്കിലും പിന്നുള്ള കൺസ്ട്രക്ഷൻ ഒക്കെ മന്ദഗതിയിലാണ് നടന്നത്. കാരണം ഇതെല്ലാം ഓരോ വിദേശി ഭക്തന്മാരുടെയാണ് ഏൽപ്പിച്ചത്. അതുകൊണ്ട് ഇന്ത്യക്കാരെന്താണ്, അവരെ കൂടുതൽ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കൺസ്ട്രക്ഷന് വേണ്ടി ഓരോ കോൺട്രാക്റ്റിനെ ഏൽപ്പിക്കുമ്പോൾ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഡിലേ ആക്കുകയും കൂടുതൽ പണം വാങ്ങിക്കുകയും അങ്ങനെ പല രീതിയിൽ ഇവരെ പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ മന്ദഗതിയിൽ വരികയാണ്. അപ്പോ പ്രഭുപാദർക്കറിയാം ഇവരെല്ലാം കൊച്ചു പയ്യന്മാരാണല്ലേ, നമ്മുടെ ഭക്തന്മാരെല്ലാം അത്ര എക്സ്പീരിയൻസ് ഇല്ല. 1-2 വർഷത്തെ പരിചയം അല്ലെങ്കിൽ കൂടിപ്പോയ 4 കൊല്ലത്തെ പരിചയം മാത്രമുള്ളവരാണ് ഇവിടെ വന്നത്. അവരെ ദീക്ഷ എടുത്തത് വളരെ കുറച്ചു കാലം, ഒരുപാട് ദിവസം, ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടില്ല. അതുകൊണ്ട് പ്രഭുപാദരുടെ എല്ലാ മേൽക്കൈയും ഈ ഇന്ത്യയിൽ പ്രത്യേകം അദ്ദേഹം ശ്രദ്ധ കൊടുത്തു. അങ്ങനെ നമ്മുടെ ജുഹു കേസാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ജുഹുവിലെ ആ സ്ഥലം വാങ്ങിയ മിസ്റ്റർ നായരുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹം വാങ്ങിയത്. അവിടെയാണ് ഈ സ്ഥലം മനസ്സിലാക്കി അദ്ദേഹം ഇതുപോലെ പൈസയൊക്കെ വാങ്ങിയിട്ട് കാലതാമസം വരുത്തിച്ച് ഈ പ്രമാണം റദ്ദാക്കുക. ഇത് സ്ഥിരം പരിപാടിയാണ്. അപ്പൊ പ്രഭുപാദർക്ക് വ്യക്തമായി മനസ്സിലാക്കി. മിസ്റ്റർ നായരുടെ അഡ്വക്കേറ്റും എല്ലാവരുടെ കൂട്ടുകെട്ടിലാണ് ഇവര് വ്യക്തമായിട്ട് കുടില തന്ത്രങ്ങൾ പ്രയോഗിച്ച് നമ്മളെ ചതിക്കാൻ ശ്രമിക്കുകയാണ്. അവര് വഞ്ചകന്മാരാണ്. പക്ഷെ പ്രഭുപാദർ തീരുമാനിച്ചു ഈ സ്ഥലം അത്
ഭഗവാന് വേണ്ടിയുള്ളതാണ്. കാരണം ആ 50,000 രൂപ വാങ്ങിച്ചതിന് ശേഷം പ്രഭുപാദർ ഈ കാലതാമസം കണ്ടപ്പോഴേ പറഞ്ഞു നമുക്ക് ഇവിടെ എന്തായാലും ക്ഷേത്രം പ്രതിഷ്ഠിക്കണം എന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പൊ അവിടെ ഉള്ള ഈ സ്ഥലത്ത് പോയി ക്ഷേത്രം പ്രതിഷ്ഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറയുമ്പോഴും അവിടെ നിന്നിരുന്ന ഭക്തന്മാർക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. എന്താണ് കാരണം? കാരണം ഇത് വാങ്ങിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ കുറെ കുറ്റിക്കാടും കാടുകൾ നിറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒരുപാട് ഇഴജന്തുക്കളും എലിയും പാമ്പും കൂടാതെ കൊതുവിന്റെ ശല്യവും ഇതൊന്നും നമ്മുടെ അമേരിക്കൻ ഭക്തന്മാര് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സാഹചര്യമാണ്. അവർക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. തമാൽ കൃഷ്ണ മഹാരാജ് പറയും, അത് പ്രഭുപാദ തമാൽ കൃഷ്ണ പ്രഭുവിനെ വിളിച്ചു വരുത്തും. ഇത് നമ്മുടെ ഗിരിരാജിനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, നിങ്ങളും കൂടെ വന്ന് സഹായിക്കണം എന്ന് പറയും. അങ്ങനെ അവരോട് വരുമ്പോഴും തമാൽ കൃഷ്ണ പ്രഭുവും പറയും, ഇത് നമ്മളെല്ലാം വെസ്റ്റേണേഴ്സ് ആണ്, നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കാനും, നമുക്ക് വേറൊരു സ്ഥലം വാങ്ങിക്കൂടെ, ഇതിങ്ങനെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഇതങ്ങ് വിട്ടു പൊയ്ക്കൂടെ എന്ന് ചോദിക്കും. അപ്പൊ പ്രഭുപാദർ ചോദിക്കും, നിങ്ങൾക്കൊന്നും ശുദ്ധീകരിക്കപ്പെടണ്ടേ? ആ ഒരു സെന്റൻസ് അത് കേട്ടപ്പോൾ അത് ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിയാണ് ചെയ്തത്. അവർ പറയും, ശരിയാണ്, ഈ ഞങ്ങൾക്ക് ശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ ആധ്യാത്മികമായി പോകുമ്പോഴും നമുക്ക് ഒരുപാട് ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ആത്യന്തിക ഗുണത്തിന് വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ വരും. എന്നാൽ ഇതെല്ലാം ഓരോ അവസരങ്ങളാണ് നമ്മളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ. ഒരിക്കലും ചിന്തിക്കല്ലേ ഞാൻ കൃഷ്ണാബോധം സ്വീകരിച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു എന്ന്. നമ്മൾ വളരെ ലളിതമായിരിക്കണം. നമ്മൾ നമ്മളുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടിരിക്കണം. എത്ര പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും നമ്മൾ ഈ നിയമങ്ങൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എപ്പോഴും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്. എല്ലാം നമ്മളുടെ അവസരമായിട്ട്, ഓരോ ദുഃഖങ്ങളും നമ്മളുടെ ഹൃദയ ശുദ്ധീകരണത്തിന്റെ അവസരങ്ങളായിട്ടാണ് എടുക്കേണ്ടത്. ഈ പാഠങ്ങളെല്ലാം പ്രഭുപാദർ തന്റെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പ്രഭുപാദർ പിന്നെ പറയും, എനിക്ക് ഇത് മാത്രം ശ്രദ്ധിക്കാൻ കഴിയില്ല, എന്റെ ഉദ്ദേശം നിങ്ങൾ GBC ക്രിയേറ്റ് ചെയ്ത് എല്ലാം മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷൻ എല്ലാം നിങ്ങളാണ് നോക്കേണ്ടത്. എന്റേക്ക് പുസ്തകങ്ങൾ എഴുതണം. അദ്ദേഹം സാൻസ്ക്രിറ്റിലുള്ളതെല്ലാം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. കൂടാതെ എയ്ത്തിസ്റ്റുകളായിട്ടുള്ള സയന്റിസ്റ്റുകളെ എനിക്ക് തോൽപ്പിക്കണം. കാരണം ഇന്ന് നമ്മളുടെ കാലഘട്ടത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്നത് വലിയ സയന്റിസ്റ്റ്, ക്വാളിഫിക്കേഷൻ ഒരുപാടുള്ളവരെ എല്ലാവരും ബഹുമാനിക്കുന്നു. ഒരുപാട് ഡിഗ്രീസും PhDയും പോസ്റ്റ് ഡോക്ടറലും അവരുടെ സ്ഥാനങ്ങളും ഒക്കെ കാണും. ഓരോ സ്ഥാപനത്തിന്റെ അധിപനായി ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾ അവരെ ബഹുമാനിക്കും. പക്ഷെ ഇവരെല്ലാരും എന്താണ് ചെയ്യുന്നത്? ഇവർ ഒരുപാട് പ്രശ്നങ്ങൾ ലോകത്തിന് ഉണ്ടാക്കുകയാണ്. പക്ഷെ മനുഷ്യർ അത് മനസ്സിലാക്കുന്നില്ല. ബോംബ് നിർമ്മിക്കുന്നു, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ കാരണം ഗ്ലോബൽ വാർമിംഗ്, അങ്ങനെ പ്രകൃതിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവനവന്റെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഓരോ വൈറസിനെ ഉണ്ടാക്കുന്നു, അല്ലെ? അപ്പോ സയന്റിസ്റ്റുകൾക്ക് തന്നെ മനസ്സിലായി നമ്മളുടെ ഈ ഭൂമി ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ അവരെന്താ ചെയ്യുന്നത്? മറ്റ് ഗ്രഹത്തിലേക്ക് നമ്മളുടെ ലൈഫ് ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർസിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. ഈ ഭൂമി ഇത്രയും ഈ റിസോഴ്സസ് തന്ന ഈ ഭൂമിയെ നശിപ്പിച്ചു, ഇനി അടുത്ത ഗ്രഹത്തിന്റെ അവസ്ഥ എന്താന്ന് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളല്ലേ. പക്ഷെ ആൾക്കാർക്ക് അതൊക്കെയാണ് വലിയ സംഭവമായിട്ട്. നമ്മളും ഇതിന് വരുന്നതിന് മുമ്പ് നമ്മളും വലിയ വലിയ കണ്ടുപിടുത്തങ്ങളാണ് ISROയിലും DRDO എല്ലായിടത്തും ചെയ്യുന്നത്. ഓരോ റോക്കറ്റ് വിടുന്നു, നിക്ഷേപിക്കുന്നു, സാറ്റലൈറ്റ് വിടുന്നു, മറ്റു ഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ടോ ഇല്ലയോ അതൊക്കെ അന്വേഷിക്കുകയാണ്. അതൊക്കെ വലിയ സയന്റിസ്റ്റുകൾ ചെയ്യാണ്. പക്ഷെ അതൊക്കെ ചെയ്തിട്ട് എന്ത് പ്രയോജനം? ഇതാണ് പ്രഭുപാദർ ചോദിക്കുന്നത്. ഈ ഉള്ളത് നശിപ്പിച്ചിട്ട് ഇനി അവിടെ പോയി എന്ത് ചെയ്യാൻ പോവുകയാണ്? അപ്പോ എല്ലാരും ചെയ്യേണ്ടത് പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുക. നമ്മൾ അത് എല്ലാവർക്കും പകർന്നു കൊടുക്കുക. പ്രഭുപാദരുടെ പുസ്തകം എന്ന് പറഞ്ഞാൽ മൃദംഗം പോലെയാണ്. എല്ലാരിലും ഉള്ളിലേക്ക് ലോകമെമ്പാടും അത് പ്രചരിപ്പിക്കുക. നമ്മൾ കേൾക്കുകയും പ്രഭുപാദരുടെ പുസ്തകം, പ്രഭുപാദരുടെ ടീച്ചിങ്സ് കേൾക്കാതിരിക്കുകയും ചെയ്താൽ പിന്നെ നമ്മൾക്ക് എല്ലാം നശിക്കുകയാണ്. ഇത്രയും അഗാധമായി നമ്മൾ വായിക്കുക. പ്രഭുപാദരുടെ പുസ്തകങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുക. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നമ്മുടെ മിസ്റ്റർ നായർ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഇടയിലും പ്രഭുപാദർ എന്താണ്, ഇവിടെ തന്നെ നിൽക്കുകയാണോ? യാത്രയിലാണ്.
അദ്ദേഹം അതിൻ്റെ ഇടയിൽ ബെർക്ക്ലിയിൽ പോയി, അവിടെ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറെ കണ്ടു. അവിടെയും രാധാകൃഷ്ണ ക്ഷേത്രം, രാധാകൃഷ്ണന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നു. എന്നാൽ എവിടെ പോകുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ബോംബെ പ്രോജക്റ്റ് ആണ്. ഇവിടെ ബോംബെയില് രാധാ രാസ് വിഹാരിയെ സ്ഥാപിച്ചിരിക്കുകയാണ് അല്ലെ. ഇപ്പൊ രാധാ രാസ് വിഹാരിയെ അവിടെ വിഗ്രഹം ഇൻസ്റ്റാൾ ചെയ്തപ്പോഴും മറ്റു ഭക്തന്മാർക്കെല്ലാം സംശയമായിരുന്നു, എങ്ങനെ ഈ വിഗ്രഹത്തെ നമ്മൾ ആരാധിക്കും. കാരണം അവിടെ ഒരു വിഗ്രഹ ആരാധന എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ സ്റ്റാൻഡേർഡ് റൂൾസ് ചെയ്യണം, നല്ല രീതിയിൽ സേവ ചെയ്യണം. അതിനുള്ള കാര്യങ്ങളൊന്നും ആ സ്ഥലത്ത് ലഭിക്കുന്നില്ല. കൂടാതെ അതൊരു ടെമ്പററി ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. വൃത്തിയില്ലാത്ത ശൂന്യമായ സ്ഥലം. അങ്ങനെ പിന്നെ ഒന്നാമത് അവർക്ക് ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, ഈ പ്രമാണം ഇല്ലാത്തത് കൊണ്ട്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിട്ട് ഇരിക്കുമ്പോൾ എങ്ങനെ ഈ ആരാധന നമ്മൾ നടത്തും എന്ന് ഈ ഭക്തന്മാർക്ക് സംശയം തോന്നും. അപ്പോ പ്രഭുപാദർ പറയും, അത് പ്രഭുപാദർ ശരിക്കും ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മൂവ് ആയിരുന്നു. കാരണം ഈ സ്ഥലം നമ്മളുടേതാകണമെങ്കിൽ ഭഗവാൻ അവിടെ വരണം. നാളെ നല്ലൊരു ക്ഷേത്രം ഞാൻ അദ്ദേഹത്തിന് പണിതു കൊടുക്കാൻ വേണ്ടിയാണ് ഈ വിഗ്രഹത്തെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രഭുപാദർ തന്നെ ആ വിഗ്രഹത്തോട് പ്രാർത്ഥിക്കും, ഇവർക്ക് നല്ല രീതിയിൽ ആരാധിക്കാൻ സാധിക്കുന്നില്ല, കുറച്ചു നാള് ക്ഷമിക്കണം, നാളെ വലിയൊരു ക്ഷേത്രം അങ്ങേക്ക് വേണ്ടി പണിത് തരാം എന്ന്. അതൊരു ബൃഹത് പദ്ധതി തന്നെയാണ് എന്ന് വാക്കു കൊടുക്കുകയാണ് പ്രഭുപാദർ. ഈ കാലതാമസം വരുന്നതിനുള്ള കാരണം അറിയിച്ചുകൊണ്ട് അഡ്വക്കേറ്റിനും ലെറ്റർ അയക്കും. അപ്പൊ അഡ്വക്കേറ്റ് എന്താണ് അവിടെ ഇന്ന് പിൻവാങ്ങി എന്നാണ് അറിയിക്കുന്നത്. അപ്പൊ പ്രഭുപാദർക്ക് മനസ്സിലായി ഇതെല്ലാരും കൂടെ ചേർന്നുള്ള കളിയാണ്. അതിനാൽ അദ്ദേഹം പറയും, നിങ്ങൾ ഇപ്പൊ തന്നെ പരസ്യത്തിൽ പത്രത്തിൽ പരസ്യം കൊടുക്കണം. എന്താണ്? ഇസ്കോൺ ജുഹു ശ്രീ നായറിന്റെ സ്ഥലം വിലയ്ക്ക് വാങ്ങുവാനുള്ള കരാർ എഴുതി വാങ്ങിയിട്ടുണ്ട് എന്ന് പത്രത്തിൽ കൊടുക്കാൻ പറയും. അപ്പോ ഇത് കൊടുത്തതിന് ശേഷം ഈ മിസ്റ്റർ നായർ വളരെ റൈവലാണ്. ഹരേ കൃഷ്ണ. അപ്പോ മിസ്റ്റർ നായർ എന്താണ് ചെയ്യുന്നത്? ഇത് ഇങ്ങനെ ഒരു പത്രക്കുറിപ്പ് വന്നതിന് ശേഷം അവർക്ക് ഒരു സഹകരണവും കൊടുക്കാതെയായി. വെള്ളം അവിടെ കൊടുക്കുന്ന വെള്ളം കട്ട് ചെയ്യുന്നു, അവരുടെ ഈ പ്രമാണം കൊടുക്കാതാകുന്നു. കൂടാതെ വളരെ താഴ്മയോടുകൂടി ഗിരിരാജ് പ്രഭു അവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാതിരിക്കുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രഭുപാദരെ ഇത് അറിയിച്ചു. പ്രഭുപാദരെ ഇത് അറിയിച്ചപ്പോൾ അപ്പൊ ഈ മിസ്റ്റർ നായരുടെ സംസാരം കേട്ടാൽ തോന്നും ഈ പ്രശ്നമെല്ലാം ഇസ്കോൺ ജുഹുവിന്റെ പ്രശ്നമാണ്. അവര് സ്വന്തമായിട്ട് അവിടെ വലിഞ്ഞു കയറി ഇവരുടെ സ്ഥലത്തില് വന്ന് താമസിക്കുകയാണ്. കുറെ കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ വാദങ്ങളൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും. അപ്പൊ ഇവർക്ക് അറിയാത്തത് കൊണ്ട് ഭക്തന്മാര് വിചാരിക്കും നമ്മളുടെ കയ്യിലും കുറെ പ്രശ്നമുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ച് നമുക്കിതെങ്കിൽ ഇത് റദ്ദാക്കാം, ഇത് ക്യാൻസൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇവരും ലെറ്റർ പ്രഭുപാദർക്ക് അയക്കുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ ഇവർക്ക് കൃത്യമായിട്ട് പറയും, ഇത് അയാൾ നിങ്ങളെ പറ്റിക്കുന്നതാണ്, നിങ്ങൾക്ക് ശരിക്കും ഇത് നമ്മൾക്ക് തന്നതാണ്. അദ്ദേഹം ഓരോ കേസുകളില് ഓരോ വാദത്തിനും ഓരോ ഉത്തരം, കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയും. ഒരു വ്യവസ്ഥ അവർ പറഞ്ഞ ഒരു വ്യവസ്ഥയും നമ്മൾ ലംഘിച്ചിട്ടില്ല, അവർ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇദ്ദേഹം ഒരു വഞ്ചകനാണ്, മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നതാണ്, നമ്മളെ ചതിക്കാനാണ്. ഭൂമി നമ്മുടെ കൈവശത്താണ്, ഭഗവാന്റെ മൂർത്തികൾ, രാധാകൃഷ്ണ മൂർത്തികൾ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എത്രയും വേഗം ഈ കൈമാറ്റം നടത്താൻ അയാളെ നിർബന്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉടൻ തന്നെ കോടതിയെ സമീപിക്കാൻ ഇദ്ദേഹം നിർദ്ദേശം കൊടുക്കും. കോടതിയുടെ വഴിയില്ലാതെ ഇനി ഒരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മിസ്റ്റർ നായർ ഇതിനു മുമ്പ് പ്രഭുപാദർ പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടും ഈ മിസ്റ്റർ നായരുടെ ഓരോ വാദം കേൾക്കുമ്പോൾ ഇവർ വിചാരിക്കും ശരിയാ നമ്മൾ പൈസ കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞ് പൈസ പ്രഭുപാദർ അടുത്ത് അനുവാദം ചോദിക്കാതെ ഇവർ കൊടുത്തു പോയിട്ടുമുണ്ട്.
അപ്പൊ പ്രഭാത് പറയും ഇനി 1 രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആ മുഴുവൻ തുകയും അയാൾ പറഞ്ഞത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇനിയുള്ളത് പിന്നീടാണ് കൊടുക്കേണ്ടത്. ഇയാൾ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുകയാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറയുന്നത് പ്രഭാത് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ ഇവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുമായിരുന്നു. അതിനുശേഷം ഈ പ്രശ്നങ്ങളൊക്കെ വഷളായി ഇരിക്കുകയാണ് എന്ന് ഗിരിരാജൻ അറിയിക്കുന്നുണ്ട്. ഈ തമാൽ കൃഷ്ണപ്രഭു എല്ലാം വരുമ്പോ ഈ സ്ഥലത്ത് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന വിവരം പൊതുജനങ്ങളെ അറിയിച്ചുകൊണ്ട് വിജ്ഞാപനം ചെയ്തപ്പോൾ ഒരുപാട് ദ്രോഹങ്ങൾ ഇദ്ദേഹം ചെയ്തു. എന്തൊക്കെ ചെയ്തോന്നോ? ശുദ്ധജല വിതരണം ചെയ്യിച്ചു, ഗുണ്ടകൾ വന്ന് ഭക്തന്മാര് കടന്നു പോകാതിരിക്കാൻ വാൾക്കത്തി വെച്ച് ഭീഷണിപ്പെടുത്തി, ഇടയ്ക്ക് വെച്ച് ഒരു വേശ്യ സ്ത്രീയെ അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ വേശ്യാലയമാണ് നടത്തുന്നത് എന്ന് പ്രചാരം നടത്തി, പതിവായി ഭീഷണിപ്പെടുത്തി, അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ എല്ലാം എല്ലായിടത്തും റെയിൽവേ സ്റ്റേഷനിലൊക്കെ വിതരണം ചെയ്യുന്നു. കുറെ ഭക്തന്മാർ അവിടെ വിട്ടുപോയി, എന്നാലും 30ഓളം ഭക്തന്മാരുണ്ടായിരുന്നു. അപ്പോ ഇയാളുടെ ഓഫീസിൽ പോയി കാണുകയും ചെയ്തു. എന്തൊക്കെ ചെയ്തിട്ടും കടും പിടുത്തത്തോടു കൂടി ഉള്ള നിലപാടിലായിരുന്നു. അങ്ങനെ ഇവര് പരസ്പരം സംഭാഷണം നടത്തിയപ്പോ ഈ സ്ഥലം ശരിയാവില്ല, ഒന്നാമത് ഈ സ്ഥലമേ ശരിയല്ല, പിന്നെ ഈ പ്രശ്നവും കൂടി, നമുക്കിത് എന്തായാലും ഉപേക്ഷിക്കാം എന്നുള്ള നിലയിൽ ഭക്തന്മാര് വരുന്നുണ്ട്. വക്കീല് ഇതിനെതിരെ പോകാൻ, കേസ് കൊടുക്കാൻ, പ്രഭുപാദർ പറഞ്ഞ പോലെ കേസ് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഭക്തന്മാര് മടിച്ചു നിൽക്കുകയാണ്. ഈ സ്ഥലം കൊണ്ട് ഇപ്പൊ കേസൊക്കെ മാറിയാലും ഈ സ്ഥലത്ത് എങ്ങനെയാണ് നമ്മളൊരു ക്ഷേത്രം പണിയുക എന്നുള്ള ചിന്തയിൽ ഇരിക്കുകയാണ്. പക്ഷെ പ്രഭുപാദർ യുക്തിപൂർവം അദ്ദേഹത്തിന് അറിയാം ഈ സ്ഥലം അത് ഭഗവാന് നമ്മൾ കൊടുത്ത സ്ഥലമാണ്. അപ്പൊ പ്രഭുപാദർ ഇതിന് പറയും, അതായത് നമ്മളുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നാൽ, സോറി ഈ ഗസ്റ്റ് ഞങ്ങൾക്ക് ഇപ്പൊ ഈ സ്ഥലം ശരിയാവില്ല, നമുക്ക് പിന്നൊരു ദിവസം വേറൊരു സ്ഥലത്തേക്ക് പോകാം എന്ന് പറയുന്നത് ശരിയാണോ? അപ്പം ഭഗവാനെ, രാധാകൃഷ്ണ മൂർത്തിയെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇനി ഈ സ്ഥലം വേണ്ട വേറൊരിടത്ത് കൊണ്ടുപോവാം എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. അദ്ദേഹത്തിന് വേണ്ടി ഈ സ്ഥലം തന്നെ നമുക്ക് ഭഗവാന് വേണ്ടി നിർമ്മിക്കും എന്ന് പ്രഭുപാദർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ അദ്ദേഹം പറയുന്നത്, ഭഗവാൻ ജനിച്ചപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. കംസൻ കുറെ രാക്ഷസന്മാരെ വിടുന്നുണ്ട്. അതുപോലെയാണ് ഇവിടെ ക്ഷേത്രങ്ങൾ വരുമ്പോഴും ഇവിടെ കംസനായിട്ടുള്ളത് മിസ്റ്റർ നായരാണ്. അദ്ദേഹം കുറെ അസുരന്മാരായിട്ട് ഇതുപോലെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും കുറെ വക്കീലന്മാരെയും വിടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം സ്വാഭാവികമാണ്. കൃഷ്ണൻ 5000 വർഷം മുമ്പ് ഭഗവാൻ അവതരിച്ചു, അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായി. അതുപോലെ ഇപ്പോൾ അവതരിച്ചിരിക്കുന്നത് ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനമാണ്. അപ്പൊ അതിനെതിരെയും ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ വരും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെല്ലാം ഭഗവാന്റെ ദാസന്മാരാണ്, നമ്മളെല്ലാരും ഭഗവാന്റെ ഭടന്മാരാണ്. നമ്മൾ ഭഗവാനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ജോലി. ഇപ്പൊ പ്രഭുപാദർ ഒരു പിതാവ് എന്ന രീതിയിൽ പിതാവിനെ പോലെ സംരക്ഷണം കൊടുക്കുകയാണ് ഇവിടെ ഭഗവാന്റെ ഈ ക്ഷേത്രത്തിന്. ഇതും ഭഗവാന്റെ ഒരു അവതാരമാണ് ഈ ഹരേ കൃഷ്ണ മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഒരുപാട് ശത്രുക്കളുടെ ഇടയിൽ വന്ന പോലെ ഇതും ഇങ്ങനെ ഈ മൂവ്മെന്റ് വരുമ്പോഴും ശത്രുക്കൾ ഇങ്ങനെ വരും. പക്ഷെ നമ്മൾ 16 മാല ചൊല്ലുകയും എന്നും ഭാഗവതം വായിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭക്തിയുത സേവനം കൃത്യമായിട്ട് ചെയ്ത് നിബന്ധനകൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ശുദ്ധമാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ ശുദ്ധമായിരുന്നാൽ ഭഗവാൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും എന്ന് പ്രഭുപാദർ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുകയാണ്. അപ്പൊ പ്രഭുപാദർ പറയും, ലൗകിക ജ്ഞാനം കുറഞ്ഞ കുട്ടികളാണ്, അപ്പം ചതിയന്മാരെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് അറിയില്ല, ഇവരെ പെട്ടെന്ന് ചതിയിൽപ്പെടുത്തുന്നവരാണ് ഇവിടെ എല്ലാം. അതുകൊണ്ട് പ്രഭുപാദർ തന്നെ ഇവരെ സംരക്ഷിക്കും. അപ്പൊ പ്രഭുപാദർ പിന്നീട് ഒരു പന്തൽ പ്രോഗ്രാം നടത്തും. 20,000-ഓളം ആൾക്കാരാണ് അവിടെ പങ്കെടുക്കുന്നത്. മേയറും വലിയ വലിയ പ്രമുഖരായ വ്യക്തികളും എല്ലാം അവിടെ പങ്കെടുക്കും. അപ്പൊ ഇങ്ങനെ പ്രോഗ്രാംസ് നടത്തുന്നത് ഒരുപാട് ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാനാണ്. അങ്ങനെ ഈ പന്തൽ പ്രോഗ്രാം നടത്തുന്നത് അഹമ്മദാബാദിലാണ്. അവിടെ നമ്മുടെ മിസ്റ്റർ നായർ ആ സമയത്ത് ബോംബെയിൽ നിന്ന് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ബോംബെയിൽ നിന്ന് അവിടെ വന്നപ്പോ ശ്യാം സുന്ദറിന്റെ
മകൾ ശ്യാംസുന്ദറിന്റെ മകളുണ്ട് സരസ്വതി എന്ന കൊച്ചുകുട്ടി. അപ്പൊ മിസ്റ്റർ നായർ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കുട്ടികളുടെ അടുത്തൊക്കെ നല്ല വാത്സല്യത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അപ്പൊ ശ്യാംസുന്ദർ ഇദ്ദേഹത്തെ പോയി കണ്ടു. തന്റെ കുട്ടിയുടെ അടുത്ത് ഇത്രയും വാത്സല്യത്തോടും നല്ല രീതിയിൽ പെരുമാറുന്നത് കൊണ്ട് ശ്യാംസുന്ദർ ചെന്ന് പറയും, പ്രഭുപാദർ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ പ്രഭുപാദരെ പോയി കാണണം എന്ന് ശ്യാംസുന്ദർ മിസ്റ്റർ നായരുടെ അടുത്ത് പറയും. അങ്ങനെ മിസ്റ്റർ നായരുടെ അടുത്ത് പോവാനായിട്ട് മിസ്റ്റർ നായർ പ്രഭുപാദരെ കാണാമെന്ന് സമ്മതിക്കുകയും അങ്ങനെ ഇദ്ദേഹം പോകുന്നതിന് മുമ്പ് വേറെ ഒരു വേറെ ഒരു സന്യാസി വര്യൻ ആളെയും കൂടെ കൂട്ടും. കാരണം എങ്ങാനും ഞാൻ ചെന്നാൽ പ്രഭുപാദർ എന്റെ മനസ്സ് മാറ്റിയാലോ എന്നുള്ള ചിന്ത കൊണ്ട് വേറൊരാളെയും കൂടെ കൂട്ടിയാണ് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോ പിന്നെ ഇവര് ആ സ്ഥലമൊക്കെ കാണുന്നു. ആ പന്തൽ പ്രോഗ്രാമിലൊക്കെ വന്നു, അങ്ങനെ കണ്ടു. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ ഉറങ്ങാൻ കിടക്കുമ്പോ പ്രഭുപാദർ പറയും, മിസ്റ്റർ നായറിനെ മാത്രം വിളിച്ചുകൊണ്ട് ആ കൂടെ ഉള്ള ആളെ വിളിക്കണ്ടെന്ന് പറയും. അപ്പൊ ഉറങ്ങിക്കിടക്കുന്ന ആളെ വരൂ പ്രഭുപാദർ കാണണമെന്ന് പറഞ്ഞപ്പോ ഈ ഉറക്കത്തിലായോണ്ട് അയാൾ പെട്ടെന്ന് എണീറ്റ് അടുത്തുള്ള ആളെ വിളിക്കുക പോലും ചെയ്യാതെ, ഒരു ഗുരുവാണ് അദ്ദേഹത്തെ വിളിക്കുക പോലും ചെയ്യാതെ നേരെ പ്രഭുപാദരുടെ അടുത്ത് ചെന്നു. അങ്ങനെ 2 മണിക്കൂറോളം സംസാരിച്ചിട്ട് എല്ലാം പറഞ്ഞുറപ്പിച്ച് പുതിയ വിൽപ്പന കരാർ അവര് രൂപം നൽകി. മിസ്റ്റർ നായർ അതിന് ഒപ്പിടുകയും ചെയ്തു. അപ്പൊ ഇത് നടന്ന് ഇങ്ങനെ ഒക്കെ ഇത് നടന്നപ്പോ ഒരുമാതിരി സോൾവ് ആയി എന്ന് ചിന്തിച്ചു. കാരണം കോടതിയിലൊന്നും പോവാതെ ഇയാള് സ്വന്തമായിട്ട് വന്ന് ഇത് സോൾവ് ആക്കാം എന്ന് ചിന്തിച്ചു. അപ്പൊ അന്ന് രാത്രി തമാൽ കൃഷ്ണ പ്രഭു പറയും, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഈ ഇടപാടുകളൊക്കെ ഒരുപാട് എന്നെ അസ്വസ്ഥനാക്കുകയാണ്, എനിക്ക് നല്ല പോലെ ജപിക്കാൻ സാധിക്കുന്നില്ല എന്ന് ഇദ്ദേഹം പറയും. അപ്പൊ പ്രഭുപാദർ പറയും, അത് സ്വാഭാവികമാണ്, ചിലപ്പോൾ അസ്വസ്ഥനാക്കുമ്പോൾ ഞാനും അങ്ങനെയാണ്. അപ്പോൾ തമാൽ കൃഷ്ണ പ്രഭു പറയും, എന്നാൽ അങ്ങനെ ആയിട്ട് കൂടി ഞാൻ ആധ്യാത്മിക പുരോഗതി നേടുന്നു എന്ന് എനിക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ പ്രഭുപാദർ തലയാട്ടിട്ട് പറയും, തലയാട്ടും. അപ്പൊ തമാൽ കൃഷ്ണ പ്രഭു പറയാണ്, വിഷമം പിടിച്ച അവസ്ഥകൾ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഞാൻ അവയിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചുകൂടാ എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. അതെ, നാം അവയെ സ്വാഗതം ചെയ്യണം, അവ നമുക്ക് കൂടുതൽ മുന്നേറാൻ അവസരം തരികയാണ് എന്ന് പ്രഭുപാദർ അവരെ ഉപദേശിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പ്രശ്നങ്ങൾ വരും. ഇതേപോലെ തന്നെ വൃന്ദാവനത്തിലെ വർക്കൊന്നും അധികം നടക്കാത്തത് കൊണ്ട് അവിടുത്തെ ചാർജ് കൊടുത്തത് സുബൽ എന്ന പ്രഭുവിനാണ്, ഒരു ഭക്തനാണ്. അപ്പൊ അദ്ദേഹം ഇതിനോട് പ്രഭുപാദർ ചോദിക്കും, എന്താണൊന്നും നടക്കാത്തത്? അപ്പൊ അദ്ദേഹം പറയും, എനിക്ക് ഈ ടെൻഷനും ചെക്ക് പാസ്സാവുന്നതും ഈ കോൺട്രാക്റ്റും അതിനുള്ള ഈ ചതിയും ഒക്കെ കാരണം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എനിക്ക് നാമം ജപിക്കാനൊന്നും ശ്രദ്ധപൂർവം നാമം ജപിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പ്രഭുപാദർ വളരെ നല്ല ഒരു എക്സാമ്പിൾ ആണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നമ്മുടെ യുദ്ധം നടക്കുമ്പോ, ഏതാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? കൃഷ്ണൻ എല്ലാം ചെയ്യുന്നു, അർജുനൻ അവിടെ ധ്യാന നിദ്രയിലാണ് ഇരിക്കുന്നത്, കൃഷ്ണനാണ് യുദ്ധം ചെയ്യുന്നത് എന്നാണോ? ഒരിക്കലുമല്ല, അർജുനനാണ് അവിടെ യുദ്ധം ചെയ്യുന്നത്. അപ്പോ അർജുനൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? ഭഗവാന് വേണ്ടിയാണ്. അപ്പൊ യുദ്ധം ചെയ്യുമ്പോൾ നമ്മൾ ആ യുദ്ധത്തിലുള്ള ആൾക്കാരെ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാതെ യുദ്ധം ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോ ഈ ചെക്ക് ബുക്കിനെ പറ്റി ചിന്തിക്കുകയും തൊഴിലാളിയെ പറ്റി ചിന്തിക്കുകയും കരാറുകാരെ പറ്റി ചിന്തിക്കുകയും ഇതെല്ലാം അർജുനന്റെ ചിന്തകൾ പോലെ തന്നെയാണ്. കാരണം ഈ ചെയ്യുന്നതെല്ലാം കൃഷ്ണന്റെ സേവനമാണ്. കൃഷ്ണ സ്മരണയിൽ ഏർപ്പെടുന്നതിനെ കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ കാര്യങ്ങളെല്ലാം കൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ്. അർജുനൻ കൃഷ്ണന്റെ രൂപം ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ശത്രുക്കളെ എല്ലാം കൊല്ലുകയായിരുന്നു. അദ്ദേഹം കൃഷ്ണന് വേണ്ടിയുള്ള സേവനത്തിൽ ഏർപ്പെടുകയായിരുന്നു. അതുപോലെ നിങ്ങളും ഇതുപോലെ ടെൻഷൻസ് ഒക്കെ വന്നാലും അത് കൃഷ്ണന് വേണ്ടിയുള്ള സേവനമാണ്. ഇത് കൃഷ്ണൻ സേവനം, നിങ്ങളുടെ ജീവിതം തന്നെ കൃഷ്ണ സേവന പൂർണ്ണമാണ്. അത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. അപ്പോ നമ്മള് നാമം ജപിക്കുക, ഈ 16 മാല ജപിക്കണം, ഈ 4 യമനിയമങ്ങൾ പാലിക്കണം. അപ്പൊ കൂടുതൽ എനിക്ക് ഭക്തി ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ടെൻഷനും കാര്യമാണ് എന്ന് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം അതും നമ്മൾ ഭഗവാന്റെ സേവനമാണ് ചെയ്യുന്നത്.
തന്റെ ഭക്തന് ചെയ്യുന്ന സേവനമാണ്. പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. അപ്പോൾ തന്റെ ഭക്തൻ സംപ്രീതനായാൽ തീർച്ചയായിട്ടും ഭഗവാന് സംപ്രീതനാവും. ഭഗവാൻ ഭക്തന് ചെയ്യുന്ന സേവനമാണ് ഒരുപാട് ശക്തമുള്ളത്. അത് നമ്മളെ കൂടുതൽ കൂടുതൽ ഹൃദയത്തെ ശുദ്ധീകരിക്കും. അങ്ങനെ കുറെ ലെസൺസ് പ്രഭുപാദർ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആധ്യാത്മികമായി ഉയരുക എന്ന് പറഞ്ഞാൽ നാമജപം മാത്രം വരുന്നില്ല. നാമം നന്നായിട്ട് ജപിക്കണം. ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സന്തോഷിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ ഭഗവാൻ സന്തോഷിക്കും. അപ്പൊ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളത് നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചാലഞ്ചസ് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. അതെല്ലാം ഓരോ അവസരമായിട്ടെടുത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ ഭക്തി ചെയ്യുകയാണ് വേണ്ടത് എന്ന് പ്രഭുപാദർ അവിടെ നിർദ്ദേശിക്കുന്നു. അങ്ങനെ മിസ്റ്റർ നായരുമായിട്ട് ഇതുപോലെ പുതിയ ഇടപാടൊക്കെ ചെയ്തു. രൊക്കം കൊടുത്ത 2 ലക്ഷം രൂപയും ലാഭനികുതിക്ക് വേണ്ടി കൊടുത്ത 5 ലക്ഷം രൂപയും എല്ലാം കൊടുത്തു. അത് തിരിച്ചു കൊടുത്താൽ മാത്രമേ കരാർ റദ്ദാക്കുകയുള്ളൂ എന്ന് ഭക്തന്മാർക്ക് മനസ്സിലായി. കാരണം ഇദ്ദേഹം വീണ്ടും ഇതേ പണി ചെയ്യാണ്. വീണ്ടും ഇത് കൊടുക്കുന്നില്ല. പുതിയ കരാർ ഉണ്ടാക്കിയിട്ടും പഴയതുപോലെ പ്രമാണം കൊടുക്കാതെ അത് ഇങ്ങനെ കാലവിളംബരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ കരാർ ഉണ്ടായിട്ട് കൂടി കാലവിളംബരം ചെയ്യുന്നു. വീണ്ടും ഇസ്കോണിനെ വഞ്ചിക്കാനുള്ള പദ്ധതി ഭാഗമാണ് ഇദ്ദേഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പ്രഭുപാദർ സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ കൂടെയുള്ള ഭക്തന്മാർ എന്ത് ചെയ്യും? അപ്പൊ അവര് വിചാരിച്ചു ഈ പൈസ മടക്കി കിട്ടണം, എന്നാലേ ഇത് റദ്ദാക്കുകയുള്ളൂ എന്ന്. അപ്പൊ അവരും വിചാരിച്ചു ഇത് റദ്ദാക്കാം, ഇങ്ങനെയാണെന്ന് ഇത് എവിടെ ചെന്ന് അവസാനിക്കാനാണ്, നമുക്ക് എന്തായാലും ഇത് റദ്ദാക്കാം എന്ന് തീരുമാനിച്ച് അവര് ഈ കരാറ് റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. ഇത് റദ്ദാക്കുമ്പോ അപ്പൊ പ്രഭുപാദർക്ക് ഇങ്ങനെ തോന്നും. കാരണം ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ പ്രഭുപാദർ ഇങ്ങനെ വിചാരിക്കുകയോ എന്റെ ശിഷ്യന്മാരെ എങ്ങാനും തെറ്റായ തീരുമാനം എടുക്കുവോ, ഇനി ആ ഭൂമി വല്ലോ ഇവർ ഉപേക്ഷിക്കുവോ. അതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെയുള്ള സ്ത്രീയായ വിശാഖ മാതാജിയുടെ അടുത്ത് പറയും, ശരിക്കും ഇത് സ്ത്രീകളുടെ ജോലിയല്ല, എന്നാലും ഈ സന്ദേശം എത്രയും പെട്ടെന്ന് നീ അഹമ്മദാബാദിലാണ് ഇപ്പോൾ ഉള്ളത്, അഹമ്മദാബാദിൽ നിന്ന് ബോംബെയിൽ പോയിട്ട് ഈ സന്ദേശം അവർക്ക് കൊടുക്കണം എന്ന് പറയും. അന്ന് തന്നെ അടുത്ത ട്രെയിനിൽ അഹമ്മദാബാദിൽ നിന്ന് ബോംബെയിലോട്ട് വിശാഖ മാതാജി പുറപ്പെട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഓൾറെഡി അത് റദ്ദാക്കി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇവര് പിന്നീട് ഫോണില് പ്രഭുപാദരെ വിളിക്കും. അപ്പൊ പ്രഭുപാദരുടെ അടുത്ത് പറയും, എന്താണ് ഇടർന്ന വാക്കുകളോടെ പറയും, ഗിരിരാജ് പ്രഭുവാണ് പറയുന്നത്, തങ്ങൾ കരാർ റദ്ദാക്കി കഴിഞ്ഞു. അപ്പൊ പ്രഭുപാദർ കുറച്ചു നേരം മിണ്ടാതിരിക്കും. എന്നിട്ട് കുറച്ചു കഴിഞ്ഞ് കോപവും നൈരാശ്യവും എല്ലാം കൊണ്ട് അദ്ദേഹം പറയും, എങ്കിലെല്ലാം തീർന്നു, ഇനി ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ പ്രതീക്ഷ മങ്ങി. എന്നാൽ പ്രഭുപാദർ വിട്ടുകൊടുത്തില്ല. അദ്ദേഹം പറയും, എന്റെ ഹരേ കൃഷ്ണ ഭൂമി, ഞാൻ ഈ ഹരേ കൃഷ്ണ ഭൂമി ഒരു കള്ളനും ചതിയനും ആയ ആ മിസ്റ്റർ നായർക്ക് ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല. എന്റെ ഭക്തന്മാർക്ക് കുറച്ച് പ്രശ്നം പറ്റി, എന്നാൽ അതിനെ നേരിടാൻ തയ്യാറാണ്. അയാൾ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളെ നേരിട്ട് കാണാനായിട്ട് പ്രഭുപാദർ തീരുമാനിക്കും. ആ വിട്ടുകൊടുക്കാൻ വിസമ്മതിക്കുക. അദ്ദേഹം പിന്നെ ചെയ്യുന്നത് ഈ ലൈഫ് മെമ്പേഴ്സ് ആയിട്ടുള്ള എല്ലാരെയും വിളിച്ച് അവരെ എല്ലാരെയും കൂട്ടും. അങ്ങനെ കൂടുതൽ പ്രചാരം നടത്തും. അപ്പൊ അദ്ദേഹം പറയും, ഇതൊരു യുദ്ധമാണ്, മഹാഭാരത യുദ്ധം, രാമരാവണ യുദ്ധം. ഈ യുദ്ധത്തിലെല്ലാം വിജയിച്ചത് ഒരു വൈഷ്ണവനാണ്. അതുപോലെ ഈ യുദ്ധത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ജയിക്കും. നമ്മൾ വൈഷ്ണവരാണ്, നമ്മൾ വളരെ ലളിതമാണ്, നമ്മൾ ഒരുപാട് സഹിക്കും എന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതിരിക്കില്ല. ഭഗവാന് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്യണമെങ്കിൽ യുദ്ധം ചെയ്യും. നമ്മളാൽ കഴിയുന്ന നല്ല രീതിയിൽ നമുക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുമെന്ന് പ്രഭുപാദർ പറയും. കാരണം അദ്ദേഹം രാധാ രാസ് വിഹാരിക്ക് ശപഥം ചെയ്തതാണ്. പ്രഭുപാദർ അവർക്ക് വേണ്ടി വലിയൊരു ക്ഷേത്രം ഇവിടെ പണിയും എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ യുദ്ധത്തിൽ മുന്നോട്ട് പോകും. അദ്ദേഹം പറയും, പ്രിയപ്പെട്ട ഭഗവാനെ, ഇവിടെ അങ്ങ് വസിച്ചാലും ഞാൻ അങ്ങേക്ക് നല്ലൊരു ക്ഷേത്രം വീണ്ടും പണിത് തരുന്നതായിരിക്കും. ഈ വസ്തു അങ്ങനെ വിട്ടുകൊടുക്കുന്നതല്ല. അങ്ങനെ അദ്ദേഹം ഈ മിസ്റ്റർ നായറിനെ കാണാൻ തീരുമാനിക്കും. ഇപ്രാവശ്യം നല്ല ഗൗരവമേറിയ വേറെ ഒരു മഹാദേവിയ
എന്ന ഒരു നമ്മൾ ഇസ്കോൺ ജുഹുവിന് വേണ്ടി സഹായിച്ച വ്യക്തിയാണ്. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ഈ ദേവിയ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചിട്ടാണ് ഇവർ തമ്മില് പ്രഭുപാദരും ശ്രീ നായരും തമ്മിലുള്ള ഒരു സംഭാഷണം നടത്താനായിട്ട് തീരുമാനിച്ചത്. പ്രഭുപാദർ ശരിക്കും മിസ്റ്റർ നായറിനെതിരെ ഒരു ക്രിമിനൽ കേസ് കൊടുത്തു. അത് കോടതിയിൽ വെച്ച് ഒത്തുതീർപ്പിന് ശ്രമിക്കാമെന്ന് അദ്ദേഹം ആഗ്രഹിച്ച് അങ്ങനെ വിളിച്ചതാണ്. അപ്പൊ ഇപ്രാവശ്യം വന്നപ്പോൾ വളരെ പരുഷമായിട്ടാണ് ഈ മിസ്റ്റർ നായർ പ്രഭുപാദരുടെ അടുത്ത് സംസാരിച്ചത്. നിങ്ങൾ എല്ലാവരും, എല്ലാ ഭക്തന്മാരും CIAയുടെ ആയി ബന്ധമുള്ളവരാണ് എന്ന് കുറ്റപ്പെടുത്തി. നിങ്ങൾ രൊക്കം തന്ന പണം മടക്കി തരുവാൻ 2 ലക്ഷം രൂപയുടെ ഒരു ചെക്കുമായി ഞാൻ തിങ്കളാഴ്ച വരും എന്ന് പരുഷമായിട്ട് ഇദ്ദേഹം പറഞ്ഞു. അപ്പൊ പ്രഭുപാദർ പറയും, ശരി, നിങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി കൈവിടാൻ ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ ഒഴിഞ്ഞു പോയേക്കാം, പക്ഷേ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം. അപ്പം ഈ നായർ പറയാണ്, നിങ്ങൾ ആ സ്ഥലത്തിന്റെ ഉടമസ്ഥരാണെന്ന് സ്വയം അവകാശപ്പെടുകയാണോ? എന്നാൽ നിങ്ങൾ ആ പ്രദേശത്തിനാകെ നിങ്ങൾ ആ പ്രദേശത്തിന് ശരിക്കും ഒരു ശല്യമാണ്. 4 മണിക്ക് ഉണരുക, നാമം ജപിക്കുക, കീർത്തനം പാടുക, ആൾക്കാർക്കെല്ലാം ശല്യമാണ് നിങ്ങൾ ആ ചെയ്യുന്നത്. അപ്പൊ പ്രഭുപാദർ പറയും, ഇല്ല, ഞങ്ങൾ ഒന്നിന്റെ ഉടമസ്ഥരല്ല, കൃഷ്ണനാണ് യഥാർത്ഥ ഉടമസ്ഥൻ, ഞാനല്ല. എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ ഇത്രമാത്രം ശല്യപ്പെടുത്തുന്നത്? പണം വാങ്ങിക്കൊണ്ട് ആ സ്ഥലത്ത് ഞങ്ങൾക്ക് തന്നേക്കുക. അഥവാ ഞങ്ങൾ ഒഴിഞ്ഞു പോണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെക്ക് നിങ്ങൾ ഉടനെ തയ്യാറാക്കും. അപ്പൊ പ്രഭുപാദർ നല്ല ആത്മനിയന്ത്രണത്തോടു കൂടിയാണ്, എന്നാൽ ഇച്ചിരി രോഷാകുലനായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ചെക്ക് എടുക്കൂ, ഞങ്ങൾ നാളത്തെ രാവിലെ തന്നെ പോകാം, ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ ഒഴിയാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം മടക്കി തരിക എന്ന് പ്രഭുപാദർ പറയും. നിങ്ങളുടെ കയ്യിലുണ്ടോ പണം? ഇത് കേട്ട് അലറിക്കൊണ്ട് മിസ്റ്റർ നായർ പറയും, ഞാൻ തന്നെ ആ വിഗ്രഹങ്ങളെല്ലാം എടുത്തു മാറ്റും, ആ അമ്പലത്തെ തകർത്ത് ആ വിഗ്രഹങ്ങളെ ഞാൻ എടുത്ത് കളയും എന്ന് കലി തുള്ളി അവിടെ അലറിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ മിസ്റ്റർ നായർ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാമോ? ഹരേ കൃഷ്ണ. ഇതിനുശേഷം അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കെങ്കിലും അറിയാമോ? അറിയില്ല പ്രഭു മാതാജി, എന്താ? അതിനുശേഷം അന്ന് രാത്രി കടുത്ത ഹൃദയാഘാതം വന്ന് ഈ മിസ്റ്റർ നായർ ആശുപത്രിയിലാക്കപ്പെട്ടു. 2 ആഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം മരിച്ചു. അപ്പൊ ഇതാണ് വൈഷ്ണവ അപരാധം. അത് ഉടനെ തന്നെ അതിന്റെ എഫക്റ്റ് വന്നതാണ്. ഒരു ഭക്തനെ നിന്ദിക്കുക എന്നുള്ളത് അതിന്റെ റിസൾട്ട് ആ സെക്കൻഡിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ ബാധിക്കുകയാണ് ചെയ്തത്. അതൊരു ലൈവ് എക്സാമ്പിൾസ് ആണ്. നമ്മൾ ഒരുപാട് വൈഷ്ണവ അപരാധം ഈ ഇതുപോലെ ഹിസ്റ്ററി ആയിട്ട് ഹരിദാസ് താക്കൂറിന്റെ കേസ് കേട്ടിട്ടുണ്ടല്ലേ? ഒരു വ്യക്തി ഹരിദാസ് താക്കൂറിനെ വളരെ നീചമായി സംസാരിച്ച് ഹരിദാസ് താക്കൂറിന്റെ മൂക്ക് തെറിച്ചു പോകും എന്ന് വരെ പറഞ്ഞു. എന്നാൽ ആ പറഞ്ഞ വ്യക്തിക്ക് കുഷ്ഠരോഗം വന്ന് ആ വ്യക്തിയുടെ മൂക്കാണ് ഇളകിപ്പോയത്. അങ്ങനെ വൈഷ്ണവ അപരാധം പെട്ടെന്ന് നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏതൊരു ഭക്തനെയും ആ ഭക്തൻ ചിലപ്പോൾ മോശമായ കാര്യമായിരിക്കും ചെയ്യുന്നത്, എന്നാൽ കൂടി, കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ക്ഷിപ്രം ഭവതി ധർമാത്മാ, പെട്ടെന്ന് തന്നെ അവൻ തിരിച്ചു വരും. അതുകൊണ്ട് ആ ഭക്തൻ ഇപ്പോ ഒന്ന് താങ്ങു നിൽക്കുകയാണെങ്കിൽ കൂടി ആ ഭക്തനെയും നമ്മൾ ഒന്നും പറയാൻ പാടില്ല. അത് വൈഷ്ണവ അപരാധമാണ്. ഒരു ഭക്തനെ, ശുദ്ധ ഭക്തനെ നേരിട്ട് ഈ മിസ്റ്റർ നായർ നേരിട്ടാണ് ശുദ്ധ ഭക്തനെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞത്, അപരാധം ചെയ്തത്. അപ്പോൾ അത് വലിയ ഒരു ഡേഞ്ചർ തന്നെയാണ്. എന്നാൽ ഇവിടെ കൊണ്ട് അവസാനിച്ചില്ല. മിസ്റ്റർ നായർ കഴിഞ്ഞപ്പോ അടുത്ത ആരാണ് ഇറങ്ങുന്നത്? മിസ്സസ് നായർ ഇറങ്ങി. തന്റെ ഭർത്താവിന്റെ ആഗ്രഹം സാധിക്കാനായിട്ട് മിസ്സസ് നായർ അത്രയും കുടില തന്ത്രങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ കൂടി വക്കീലന്മാര് പൈസ കിട്ടാൻ വേണ്ടി ഇവരെ എടുത്ത് ഇതുപോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ നിർദ്ദേശം പറയും. അങ്ങനെ ശ്രീമതി നായർ അവര് ഇതേപോലെ ഒരു ദിവസം ഒരു മുന്നറിയിപ്പും കൂടാതെ ഒരു അക്രമാസക്തമായ കയ്യേറ്റം നടത്തുകയാണ്. ഒരു ജൂൺ 1-ാം തീയതിയാണ്. അന്ന് പ്രഭാതത്തിൽ ഭക്തന്മാരെല്ലാം ദിനകൃത്യങ്ങളിൽ വ്യാപൃതമായി ഇരുന്നപ്പോൾ ഒരു ട്രക്ക് വരുന്നു. ആ ഭൂമിയിൽ കടന്നു വന്ന് ക്ഷേത്രം പൊളിച്ചു മാറ്റാനായിട്ട് ഒരു ഡിമോളിഷൻ സ്ക്വാഡ്, ക്ഷേത്രം പൊളിക്കൽ സംഘം അവിടെ എത്തുകയാണ്.
അപ്പൊ ശ്രീമതി എൻ അവിടെയുള്ള നഗരസഭയിലുള്ള ആൾക്കാരെയും ഉദ്യോഗസ്ഥരെയും എല്ലാം പറഞ്ഞു ബോധ്യപ്പെടുത്തി അവര് അനുവാദം വാങ്ങിക്കുകയാണ്. ആ കോൺക്രീറ്റ് കൊണ്ട് ഇഷ്ടികയൊക്കെ കൊണ്ട് നിർമ്മിച്ച ആ ചെറിയ കെട്ടിടമാണ് അത് പൊളിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തു. അപ്പോ ഗിരിരാജൻ അവിടുത്തെ ഇസ്കോന്റെ അവകാശം സ്ഥാപിക്കുന്ന എഴുത്ത് ചുമതല ഒക്കെ എല്ലാം കാണിച്ചു. പക്ഷെ അവരിതൊന്നും കൂട്ടാക്കിയില്ല. അവരതെന്തും കൂട്ടാക്കാതെ ആ ട്രക്കിൽ ആൾക്കാരെല്ലാം വന്ന് അത് പൊളിക്കാൻ നോക്കുകയാണ്. അവർ ഏണി വെച്ച് കയറി ആ ക്ഷേത്രത്തിന്റെ മേൽക്കൂര എല്ലാം തല്ലി പൊളിക്കുകയാണ്. ഭക്തന്മാരെല്ലാം എതിർക്കാൻ ശ്രമിച്ചു. കൂടാതെ രാസ് വിഹാരി കുടികൊള്ളുന്ന ശ്രീകോവിലാണ്. അതിൽ തടയാൻ നിന്ന ഭക്തന്മാരെ പോലീസുകാർ വന്ന് തലമുടിയിൽ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് ചിലർ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്, ചിലർക്ക് ഇതിൽ വളരെ ഖേദവും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ പോലീസുകാര് ഭക്തന്മാർക്ക് എതിരായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ആർക്കും ഇവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഈ ഭക്തയായിട്ട് മനസ്സി ക്ഷേത്രത്തിലേക്ക് ഓടിച്ചെന്ന് നേരത്തെ നമ്മുടെ മിസ്റ്റർ നായരും പ്രഭാതറുമായിട്ട് കോൺവെർസേഷൻ നടന്നില്ലേ, ഒരു മഹാദേവിയ അദ്ദേഹത്തിന്റെ വീട്ടിലാണല്ലോ ചെന്നിട്ടാണല്ലോ ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിനെ ഫോൺ ചെയ്ത് കാര്യം അറിയിക്കും. അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ വരികയും പിന്നെ അദ്ദേഹത്തിന് പരിചയമുള്ളവരെയൊക്കെ വിളിച്ച് അവസാനം ആ സമയത്ത് ജനസ്വാധീനം കൂടുതലുള്ള രാഷ്ട്രീയ കക്ഷികളുടെ നേതാവായ ബാൽ ഠാക്കറെയെ വിളിക്കും. അപ്പൊ ബാൽ ഠാക്കറെ വിളിച്ചിട്ട് പറയുന്നത്, ഒരു ഹിന്ദുവിന്റെ പ്രേരണയ്ക്ക് അനുസരിച്ച് ഒരു ഹിന്ദുവായ മുനിസിപ്പൽ ഉദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം ഹിന്ദുക്കളുടെ വകയായ മഹാവിഷ്ണു ക്ഷേത്രം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. അപ്പൊ ബാൽ ഠാക്കറെ അത്രയും ശക്തനായിട്ട് ആ ബോംബെ സിറ്റിയുടെ എല്ലാ അധീനതയും ബാൽ ഠാക്കറയുടെ കീഴിലാണ്. ഉടനെ അദ്ദേഹം അവിടെയുള്ള ലോക്കൽ അതോറിറ്റീനെ വിളിച്ചു, മുനിസിപ്പൽ കമ്മീഷണറെ വിളിച്ചു. അവിടെ വിളിച്ചപ്പോ അവരൊക്കെ മിസ്സസ് നായറിന്റെ ഇൻഫ്ലുവൻസ് കാരണം ആദ്യമൊക്കെ മടിച്ചു. അപ്പം ബാൽ ഠാക്കറെ പറയും, നിങ്ങൾ മറക്കല്ല് ഈ സ്ഥലം ആരുടെ കീഴിലാണെന്ന്. കാരണം അത്രയും ശക്തനാണ്, അത്രയും ജന പിന്തുണയുള്ളതാണ്. ബാൽ ഠാക്കറെയുടെ കീഴിലാണ് എല്ലാരും നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ അത് മറക്കരുത് എന്ന് പറയുമ്പോൾ ഇവരൊന്ന് പേടിക്കും. ഉടനെ തന്നെ ഇവർ പറയും, കൂടാതെ ഇവർ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഞങ്ങളുടെ ഓഫീസിൽ എത്തിയിട്ടില്ലല്ലോ. അപ്പൊ ബാൽ ഠാക്കറെ പറയും, കണ്ടോ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കീഴിലുള്ള ആൾക്കാർ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇവര് വിളിച്ചിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഓർഡർ കൊടുക്കും. അങ്ങനെ 2 മണിയോട് കൂടിയാണ് ഉദ്യോഗസ്ഥർ ചെല്ലുന്നത്. ആ സമയത്ത് രാസ് വിഹാരി ഇരിക്കുന്ന, നമുക്ക് ഈ പിക്ചറിൽ കാണാം അല്ലെ, ഇവിടെ എല്ലാം അവര് പൊളിച്ചു, ഇതെല്ലാം പൊളിച്ചു. അവസാനം ഈ വിഗ്രഹം ഇരിക്കുന്ന സ്ഥലം പൊളിക്കാൻ, ആ വിഗ്രഹത്തെ എടുത്ത് മാറ്റാറായി എത്തുമ്പോഴാണ് ഇതുപോലെ ഇത് സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള ഓർഡർ വരുന്നത്. അങ്ങനെ പ്രഭാതർ ആ സമയത്തില്ല, അദ്ദേഹം കൽക്കട്ടയിലായിരുന്നു. അപ്പൊ പ്രഭാതരെ അറിയിച്ചു. പ്രഭാതർ ഉടൻ തന്നെ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ ഭയങ്കര പബ്ലിസിറ്റി കൊടുക്കണം, എല്ലാ ലൈഫ് മെമ്പേഴ്സിനെയും നമ്മൾക്ക് കൂട്ടണം എന്ന് പറഞ്ഞു. ഇതെല്ലാം ഭഗവാന്റെ ഓരോ പ്ലാൻ ആണ്, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, നിങ്ങളത് എല്ലാവർക്കും പബ്ലിസിറ്റി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ ഹിന്ദു സംഘടനാ നേതാക്കന്മാരെല്ലാം ഇവർക്ക് സപ്പോർട്ടായി. ഇസ്കോൺ ജുഹു സപ്പോർട്ടായി വന്നു, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തലവനായിട്ടുള്ളവർ, അങ്ങനെ എല്ലാരും ഒരു ധർമ്മ പ്രചരണത്തിന്റെ ഭാഗമായി. അടുത്ത ദിവസം പത്രത്തിൽ ഈ ഒരു പിക്ചറോടുകൂടി, ഈ പൊളിച്ച ക്ഷേത്രത്തിന്റെ പിക്ചറോടുകൂടി ഒരു ന്യൂസ് വന്നു. അനധികൃതമായി അനധികൃതമായി നിർമ്മിച്ച ക്ഷേത്രം മുനിസിപ്പൽ അധികാരികൾ പൊളിച്ചു മാറ്റി എന്നുള്ള ഹെഡിങ്ങിലാണ് ഈ ന്യൂസ് അവിടെ വന്നത്. അപ്പൊ അത് ശരിക്കും എന്താണ്, അവിടെയും മിസസ് നായറും ആ വക്കീലും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കൊടുത്തതാണ്. ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടായിട്ട് പോലും എല്ലാവരും കൂടെ ചേർന്ന് അവിടെ തനിക്ക് സപ്പോർട്ടായിട്ടുള്ളവർ അവരുടെ ഓഫീസ് തന്നെ കൊടുത്തു, ഇസ്കോണിന് വേണ്ടി ഓഫീസ് കൊടുത്തു. അങ്ങനെ എതിർ പ്രചാരണ പരിപാടി ഇവർ തുടങ്ങി. പ്രതികൂല പ്രചാരണം ഉണ്ടായിരുന്നിട്ട് കൂടി ആ ആക്രമം ശരിക്കും ഇന്ത്യക്കാരെല്ലാരെയും ഞെട്ടിച്ചു. ഒരു ഹിന്ദു ക്ഷേത്രത്തിനു മേൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർ ഇത് ചെയ്ത ഈ കാര്യം
അപ്പോ കോർപ്പറേഷൻ തന്നെ ഏകകണ്ഠമായി അപലപിച്ചു. പിന്നെ എല്ലാ ദിനപത്രങ്ങളിലും രാവിലെ 8 തൊട്ട് 9 മണി വരെ ഇവർ പണിയെടുക്കുകയാണ്. ദിനപത്രങ്ങളിലും ഓഫീസിലും എല്ലാം ഫോൺ ചെയ്ത് കത്തുകൾ, സർക്കുലറുകൾ എല്ലാം എഴുതി ഇങ്ങനെ ഈ ക്ഷേത്രം പൊളിച്ചു മാറ്റി, അനധികൃതമായിട്ട് പൊളിച്ചു മാറ്റി, ഒരു ഹിന്ദു ക്ഷേത്രത്തിന് മേലാണ് ഇത് വന്നത്. അപ്പൊ പ്രഭുപാദർ പറയും, ശരിക്കും ഒരു ഹിന്ദു ക്ഷേത്രത്തിന് മേൽ ഇത് വന്നാൽ ഇത് ശരിക്കും നമുക്ക് അനുകൂലമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇതെല്ലാം ഭഗവാന്റെ ഓരോ കളിയാണ് എന്ന് പ്രഭുപാദർ ഇങ്ങനെ പറയും. അപ്പോ മിസ്സസ് നായർക്കും ആ ലോയർക്കും ശരിക്കും ഒരു വലിയ തിരിച്ചടിയായി. നേരത്തെ ഈ നമ്മുടെ ഇസ്കോണിലെ ഡിവോട്ടീസ് മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോ അവിടെയുള്ള പ്രമുഖ നേതാക്കന്മാരും എല്ലാവരും ഇവർക്ക് എതിരായിട്ട് നിൽക്കാൻ തുടങ്ങി. വലിയൊരു പ്രചരണം തന്നെ നടത്തി. പ്രമുഖരെല്ലാരും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ആധികാരിത്വം ബോധ്യപ്പെട്ട് അവരെല്ലാം അനുഭാവം പ്രകടിപ്പിച്ചു. അപ്പോ പ്രഭുപാദർ പറയും, ഫലം അനുകൂലമായിരിക്കുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. ഈ സംഭവം നടന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇവർക്ക് ലെറ്റർ അയക്കും. ഇനി എന്തായാലും എല്ലാവരും സപ്പോർട്ടാണ്. കാരണം ഉദ്യോഗസ്ഥന്മാരാണ്, മുനിസിപ്പൽ നഗരസഭയുടെ ഉദ്യോഗസ്ഥരാണ് ഇത് പൊളിച്ചത്. അപ്പൊ അവര് തന്നെ അനുഭാവം പ്രകടിപ്പിച്ച് അവര് തന്നെ ഇത് പുനർനിർമ്മിക്കാം എന്നൊക്കെ വാക്കുകൊടുത്തു. പക്ഷെ ഈ സ്ഥലം ആരുടെ ഉടമസ്ഥതയിലാണെന്നുള്ളത് ഇപ്പോഴും കൺഫ്യൂഷൻ ആണ്. അത് ഇസ്കോണിന്റെ പേരിലാണോ അതോ മിസ്റ്റർ നായരുടെ പേരിലാണോ എന്ന് കൺഫ്യൂഷൻ ആയതുകൊണ്ട് അവരിതിങ്ങനെ ഒന്ന് ഡിലേ ആക്കി വെക്കുകയാണ്. അപ്പൊ പ്രഭുപാദർ പറയും, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ ഇത് പുനർനിർമ്മിക്കാനായിട്ട് പറയും. ഈ ഷെഡ് എത്രയും വേഗം പുനർനിർമ്മിക്കണം. ആ തുറസായ ഭൂമിക്ക് ചുറ്റും മുള്ളുകമ്പി നിർമ്മിക്കണം. ആ വിഗ്രഹങ്ങൾ ഷെഡിന് തൊട്ടു മുമ്പിൽ നമ്മുടെ വക സാധനങ്ങൾ കൊണ്ട് താൽക്കാലികമായി പന്തൽ കൂട്ടി നിർമ്മിക്കണം. അങ്ങനെ ചെയ്യണമെന്ന് പ്രഭുപാദർ പറയും. അപ്പോ ഇവര് ശരി, ഇത് നമ്മള് വീണ്ടും പുനർനിർമ്മിക്കാമെന്ന് തീരുമാനിച്ചപ്പോ ഒരു വെള്ളിയാഴ്ച മിസ്സസ് നായർ പോയി കോടതിയിൽ സ്റ്റേ വാങ്ങിക്കാനായിട്ട് കോടതിയിൽ സമർപ്പിക്കുകയാണ്. ഈ ക്ഷേത്രം വീണ്ടും പണിയുന്നതിൽ നിന്ന് ഇസ്കോണിനെ തടയണമെന്ന് സ്റ്റേ ഉത്തരവിന് വേണ്ടി കോടതിയിൽ കേസ് കൊടുക്കും. അത് ഇവരറിയും. കാരണം എല്ലാരും ഇവർക്കെതിരാണ്, ഈ മിസ്സസ് നായർക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. ഇവർ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല, ഒരു ക്ഷേത്രമാണ് പൊളിച്ചത്. അപ്പോ ഈ കേസ് എടുക്കുന്നത് തിങ്കളാഴ്ചയാണ്. ഇപ്പൊ അവരുടെ കയ്യിൽ എത്ര ദിവസം സമയമുണ്ട്? 2 ദിവസം സമയമുണ്ട്. അപ്പോൾ അതായത് ഈ 2 ദിവസം കൊണ്ട് ക്ഷേത്രം പണിയുക. അപ്പോ ഈ വെള്ളിയാഴ്ച രാത്രി തൊട്ട് തിങ്കളാഴ്ച രാവിലെ വരെ ഇവര് വീണ്ടും രാവും പകലും നിന്ന് ക്ഷേത്രം ഈ ഷെഡെല്ലാം കെട്ടി പുനർനിർമ്മിക്കും. അനുമതിയൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും ഇതിന് നിയമമൊന്നുമില്ല. ഇത് കൺസ്ട്രക്ട് ചെയ്യാൻ വിലക്കുന്ന നിയമമൊന്നുമില്ല. ഇനി എങ്ങാനും കോടതിയിൽ നിന്ന് പ്രതികൂലമായിട്ട് അവസരം വന്നാൽ ഇവർക്ക് നിർമ്മിക്കാനും പറ്റില്ല. അതുകൊണ്ട് കോടതിയിൽ നിന്ന് ഒരു തീരുമാനം വരുന്നതിന് മുമ്പേ ഇവർ ഇത് കൺസ്ട്രക്ട് ചെയ്യും. അങ്ങനെ തിങ്കളാഴ്ച ശരിക്കും മഴയുണ്ടായിരുന്നു, എന്നിട്ടും അവര് ഇത് കൺസ്ട്രക്ഷൻ ചെയ്യുമായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ച രാവിലെ ജഡ്ജി പുതിയ ക്ഷേത്രത്തെ പറ്റി കേട്ടപ്പോൾ പറഞ്ഞു, പണിഞ്ഞു കഴിഞ്ഞത് തന്നെ, ക്ഷേത്രം ആർക്കും നശിപ്പിക്കാൻ അവകാശമില്ല. അപ്പൊ കോടതി അനുകൂലമായിട്ടാണ് വിധി വന്നത്. ആ സ്റ്റേ നിരസിച്ചു. കാരണം അത് പണിഞ്ഞു കഴിഞ്ഞു, ഇനി ആർക്കും പൊളിക്കാൻ പറ്റില്ല. ഇപ്പൊ പ്രഭുപാദർ ഈ വാർത്ത കേട്ടപ്പോൾ അത് ശരിക്കും ഒരു പൂർണ്ണ വിജയമാണെന്ന് അദ്ദേഹം കണക്കാക്കി. ക്ഷേത്രം വീണ്ടും പണിഞ്ഞു കഴിഞ്ഞു. പൊതുജനാഭിപ്രായം ശക്തമായ വിധത്തിൽ ഇസ്കോണിന് അനുകൂലമായിട്ട് തിരിയുകയുമായിരുന്നു. പിന്നീട് മായാപൂരിലെ ക്ഷേത്ര നിർമ്മാണം, അദ്ദേഹം മായാപൂരിലെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി അവിടെ ചെന്നു. പിന്നെ അവിടെ നിന്ന് കൽക്കട്ടയിലോട്ട് പോയി. അപ്പോഴാണ് ശ്യാം സുന്ദറിൽ നിന്ന് ഒരു മെസ്സേജ് വരുന്നത്. ശ്യാം സുന്ദർ പറയും, ശ്യാം സുന്ദർ ഇപ്പോ ലണ്ടനിലാണ്. ലണ്ടനിലെ ജോർജ് ഹാരിസൺ കൊടുത്ത ആ വലിയ ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിൽ വെച്ച് ഒരുപാട് പ്രമുഖ വ്യക്തികൾ വരുന്നുണ്ട്. അപ്പൊ ആ പ്രമുഖ വ്യക്തികളെ കാണാനായിട്ട് അദ്ദേഹം തീർച്ചയായിട്ടും വരണം. പിന്നെ വലിയൊരു രഥയാത്ര നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്, അതും പങ്കെടുക്കാൻ അദ്ദേഹം വരണം എന്ന് വിളിക്കും. അങ്ങനെ ശ്യാം സുന്ദർ വിളിച്ചു. അപ്പൊ എപ്പോഴൊക്കെ വലിയ നേതാക്കൾ വരുന്നോ അതോ ആ അവസരം ഒന്നും പ്രഭുപാദർ കളയില്ല. കാരണം നേതാക്കന്മാര് മാറുവാണെങ്കിൽ നമുക്കറിയാം യത് യത് ആചരതി ശ്രേഷ്ഠ, സാധാ ജനങ്ങളും മാറും. അതുകൊണ്ട്
കാരണം ഒരു പെട്ടെന്നുള്ള ചേഞ്ച് വരണമെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ ഈ ഒരു കൃഷ്ണാബോധം സ്വീകരിക്കുമ്പോഴാണ് ആൾക്കാർ ഇതിലേക്ക് മാറുന്നത്. അപ്പൊ ആ സൊസൈറ്റിയും എല്ലാം മാറണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രഭുപാദർ അവിടെ ലണ്ടനിൽ പോകുന്നു. ലണ്ടനിൽ ചെന്നു ജോർജ് ഹാരിസണിനെ കാണുന്നു. ജോർജ് ഹാരിസൺ വളരെ എളിമയോട് കൂടി നിൽക്കുന്നു. അപ്പൊ ജോർജ് ഹാരിസൺ ഇങ്ങനെ പറയും, ഞാൻ ഈ കൃഷ്ണാബോധത്തിൽ വന്നപ്പോൾ എന്റെ കുറെ സുഹൃത്തുക്കളൊക്കെ വിട്ടുപോകുന്നു. അപ്പം പ്രഭുപാദർ പറയും അതൊക്കെ സാധാരണമാണ്. അപ്പൊ എനിക്ക് ഫുൾ ടൈം ആയിട്ട് ഇസ്കോണിൽ ചേരണമെന്നുണ്ട് എന്ന് പറഞ്ഞു. പ്രഭുപാദർ പറയും വേണ്ട, അതിന്റെ ആവശ്യമില്ല, നീ ഒരു ഗായകനായിട്ട് വലിയ മ്യൂസീഷ്യനാണ്, അതുപോലെ തന്നെ നിന്നാ മതി, അതും ഭഗവാന്റെ സേവനമാണ്. അപ്പൊ കൂടുതൽ ആൾക്കാരെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ രഥയാത്ര നടത്തുന്നു. വളരെ ഗംഭീരമായിട്ടുള്ള രഥയാത്രയായിരുന്നു. ലണ്ടനിൽ ഇതുവരെ കണ്ടിട്ടില്ല ഒരു തരം രഥയാത്ര. അപ്പോ ആ രഥയാത്രയില് പ്രഭുപാദർക്ക് തലേന്ന് സുഖമില്ലായിരുന്നു, വയറുവേദനയും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ രഥയാത്രയുടെ അന്ന് ഈ ചെറുപ്പക്കാരെ പോലെ അദ്ദേഹം നൃത്തം ചെയ്ത് ആസ്വദിച്ചുകൊണ്ട് ആ രഥയാത്ര മുമ്പോട്ട് പോവുകയായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ രഥയാത്ര നടന്നു. ഒരുപാട് ആൾക്കാര് ഇതിന് മുന്നോട്ട് വരാൻ തുടങ്ങി. പിന്നെ ഉന്നത പൗരന്മാരെ അദ്ദേഹം കണ്ടു. പിന്നെ പല സിംഗേഴ്സിനെ കണ്ടു. അങ്ങനെ പല പല രീതിയിൽ ഒരുപാട് പേരെ ഇതിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് പാരീസിൽ പോയി അദ്ദേഹം അവിടെ ഉള്ള മൂർത്തിയുടെ പേരാണ് രാധാ പാരീസ് ഈശ്വരൻ. ശ്രീ രാധാ പാരീസ് ഈശ്വരൻ എന്ന ഒരു വിഗ്രഹം അവിടെ സ്ഥാപിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അതിന് പറയും എന്തുകൊണ്ടാണ് രാധാ പാരീസ് ഈശ്വരൻ എന്ന് പറയുന്നത്. കാരണം ഈ പാരീസിലുള്ള സ്ത്രീകളെല്ലാം വളരെ സുന്ദരികളാണ്. അപ്പോ ഇവിടെ രാധാ പാരീസ് ഈശ്വരൻ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ പാരീസിലേക്ക് വന്നത് കുറെ ഗോപികമാരെ, ഫ്രഞ്ച് പെൺകുട്ടികളെ നേടുവാനാണ്. എന്തുകൊണ്ടെന്നാൽ പാരീസിലെ പെൺകുട്ടികളാണ് ലോകത്തിൽ വെച്ച് തന്നെ സുന്ദരിമാരെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രഭുപാദർ പിന്നെ പറയാണ് രാധാറാണി ഒരു പാരീസുകാരി പെൺകുട്ടിയെ പോലെ തന്നെ വളരെ സുന്ദരിയാണ്. ഗോപികമാരുടെ കൂട്ടത്തിലെ ഈ പരമസുന്ദരിയെ കണ്ടെത്താനാണ് കൃഷ്ണൻ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പാരീസ് ഈശ്വരൻ എന്ന നാമകരണം കൊടുത്തു. അങ്ങനെ ലണ്ടനിൽ നിന്നപ്പോൾ ബോംബെയിൽ നിന്ന് വീണ്ടും ഒരു കോള് വന്നു. നമ്മുടെ ഗിരിരാജ് പ്രഭു പറയാണ് എത്രയും പെട്ടെന്ന് ജുഹു ലാൻഡ്, ഇപ്പോഴും ലാൻഡ് നമ്മളുടെ പേരില് പ്രമാണം ആയിട്ടില്ല, മറ്റേ സ്റ്റേ വെക്കേറ്റ് ആയി ക്ഷേത്രം പണിതു എന്നേ ഉള്ളൂ, അത് എത്രയും പെട്ടെന്ന് സെറ്റിൽ ആക്കണം എന്ന് ബോംബെയിൽ നിന്ന് വിളിച്ചു പറയും. അപ്പൊ അദ്ദേഹം അത് സെറ്റിൽ ആക്കാനായിട്ട് വരും. അദ്ദേഹം ബോംബെയിലെത്തി അവിടെ മിസ്സസ് നായറിനെ ആയിട്ട് സംസാരിക്കാനാണ്. അപ്പൊ മിസ്സസ് നായരുടെ അടുത്ത് പോയി കാണണം എന്ന് പറയുമ്പോ പലപ്പോഴും ഓരോ ഒഴിവുകൾ പറഞ്ഞ് എനിക്ക് സുഖമില്ല, കുറച്ച് കഴിഞ്ഞ് കാണാം, അങ്ങനെ ഒരുപാട് വട്ടം ഇങ്ങനെ മാറ്റി മാറ്റി പറയുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി അനേകം ദിവസങ്ങൾ മീറ്റിങ്ങിന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം അവര് പറഞ്ഞു, അപ്പം അവരുടെ അടുത്ത് പറയും മാതാജി പ്രഭുപാദർ നാളെ ഇവിടം വിടുകയാണ്, ഇന്ന് രാത്രി വന്നില്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ പ്രശ്നം ഇനിയും നീണ്ടുകൊണ്ടേ ഇരിക്കുകയുള്ളൂ, അതിനൊരു ഒത്തുതീർപ്പാക്കണ്ടേ, നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് കാണാൻ പറയും. അങ്ങനെ പ്രഭുപാദരെ രാത്രി 9 മണിക്ക് അവിടെ ഒരു വസതിയിലാണ് അദ്ദേഹം, അവിടെ കീർത്തനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടെ വന്ന് കാണുന്നു. അദ്ദേഹം കുറച്ചു നേരം സംസാരിച്ചിട്ട് വീണ്ടും കീർത്തനത്തിലേക്ക് തുടർന്നു. അവരവിടെ വെയിറ്റ് ചെയ്തു. അർദ്ധരാത്രിയോടെ അദ്ദേഹം പരിചാരകരും എല്ലാവരുടെ ആ മുറിയിലേക്ക് ചെന്നു. അപ്പം ശ്രീമതി നായർ കാത്തിരുന്നു. പ്രഭുപാദരെ കണ്ട് അവരവിടെ പൊട്ടിക്കരയാൻ തുടങ്ങി. പൊട്ടിക്കരഞ്ഞ് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് അവർ വിങ്ങി പൊട്ടിക്കൊണ്ട് പറയും, ഞാൻ ചെയ്തു പോയതിലൊക്കെ എനിക്ക് ദുഃഖമുണ്ട്, ദയാപൂർവം എനിക്ക് മാപ്പ് തന്നാലും എന്ന് അവർ അപേക്ഷിക്കും. കൂടാതെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ശരിക്കും അവരെ ഈ മിസ്റ്റർ നായരുടെ ആത്മാവ്, ആ ഗോസ്റ്റ് ശരിക്കും അവരെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ആത്മാവ് അവരെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയും പേടിക്കണ്ട, നാളെ മുതൽ അങ്ങനെ ശല്യമൊന്നും ഉണ്ടാകില്ല. പിന്നെ പ്രഭുപാദർ ഇങ്ങനെ കരഞ്ഞു പറഞ്ഞപ്പോ അവരുടെ ഹൃദയം മനസ്സിലാക്കിയിട്ട് പറയും, നിങ്ങൾ എനിക്ക് സ്വന്തം മകളെ പോലെയാണ്, നിങ്ങൾ ഒരിക്കലും വ്യാകുലപ്പെടണ്ട, നിങ്ങളുടെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കുകയാണ്, നിങ്ങളുടെ ഇനിയുള്ള ജീവിതകാലത്തിലെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ വേണ്ട ഏർപ്പാട് ഞാൻ ചെയ്യാം. കണ്ടോ പ്രഭുപാദരുടെ ആ മനസ്സ് കണ്ടില്ലേ? അങ്ങനെ അവർ നിർദ്ദേശിച്ച പ്രകാരം എല്ലാ വ്യവസ്ഥകളും പാലിച്ചു. 12 ലക്ഷം രൂപയും കൊടുത്തു. കാലതാമസം വന്നതിന് നഷ്ടപരിഹാരമായിട്ട് 50,000 രൂപയും കൊടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഈ കണ്ടീഷൻ എല്ലാം സ്വീകാര്യമാണെന്ന് പ്രഭുപാദർ പറഞ്ഞു. അങ്ങനെ അവര് രജിസ്ട്രാർ ഓഫീസിൽ പോയി
പ്രമാണം എഴുതി. ആ ഭൂമി നിയമപരമായിട്ട് അങ്ങനെ ഇസ്കോണിന്റെ വകയായി തീരുകയാണ്. അപ്പൊ പ്രഭുപാദർ പറയും ഇത് ശരിക്കും നല്ല ഒരു യുദ്ധമായിരുന്നു. അപ്പോ ഈ എന്താണ് പിന്നീട് പത്രത്തിലെല്ലാം ഈ വിവരം അറിയിക്കണമെന്ന് പ്രഭുപാദർ അവരെ ഭക്തന്മാരെടുത്ത് പറയുമായിരുന്നു. പിന്നെ ഒരു സംഭവം ഉണ്ടായത്, ശരിക്കും അത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല, അത് നടന്നത് നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ഈ ക്ഷേത്രം പൊളിച്ചപ്പോ കുറെ ആൾക്കാർ ചിരിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതില് ഒരു ദുർമന്ത്രവാദിയായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഈ ദുർമന്ത്രവാദിയായിട്ടുള്ള വ്യക്തി ശരിക്കും ആ സമയത്ത് താമസിച്ചത് ഈ ജുഹു ടെമ്പിളിന്റെ കുറച്ച് അടുത്തായിട്ടാണ്. ആ വസ്തുവിന് കുറച്ച് ആ റോഡിന്റെ മറു സൈഡിലായിട്ടായിരുന്നു ഇവർ താമസിക്കുന്നത്. അപ്പോ ഈ ദുർമന്ത്രവാദം എന്ന് പറയുന്നത് തമോ ഗുണമാണ്. അപ്പൊ ഈ തമോ ഗുണത്തിലുള്ളവർ ശത്രുക്കളെ നിഗ്രഹിക്കുക എന്നുള്ള ചിന്തയിലാണ്. എങ്ങനെ ശത്രു സംഹാരം എന്നൊക്കെ പറയില്ലേ, അപ്പൊ ശത്രുവിനെ എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഒരുപാട് ആൾക്കാർ ഈ ജുഹു ടെമ്പിളിന് എതിരായിട്ട് നിന്ന ഒരുപാട് ആൾക്കാർക്ക് പല പല പ്രശ്നങ്ങൾ പിന്നെ നേരിടേണ്ടി വന്നു. അതേപോലെ ഈ ദുർമന്ത്രവാദി അന്ന് ഈ ക്ഷേത്രം പൊളിച്ചുകൊണ്ടിരുന്നപ്പോ ഇയാൾ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുമായിരുന്നു. ഈ ചിരിക്കുന്ന കണ്ടിട്ട് അവിടെ ഒരു മാതാജി, ആ മാതാജിയുടെ അമ്മയുണ്ടായിരുന്നു. ആ മാതാജിയുടെ അമ്മ പറയും, നിങ്ങൾ ഈ ചിരിക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം നശിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ ചിരിച്ചില്ലേ, ഇതേപോലെ നിങ്ങളും കത്തി നശിക്കും എന്ന് ആ മാതാജിയുടെ അമ്മ ഈ വ്യക്തിയോട് പറയുമായിരുന്നു. അങ്ങനെ ഈ ജുഹുവിന്റെ പ്രശ്നമൊക്കെ കഴിഞ്ഞു. പിന്നെ ഭക്തന്മാരെല്ലാം മംഗലാരതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാവിലെ പെട്ടെന്ന് വെളിയിൽ എന്തോ സൗണ്ട്, ഒരുപാട് ആംബുലൻസ് വരുന്നു, പോലീസ് വരുന്നു. അങ്ങനെ അവർ പോയി നോക്കിയപ്പോഴാണ് കണ്ടത് ആംബുലൻസില് ഈ വ്യക്തിയുടെ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോവുകയാണ്. അയാള് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യ ചെയ്തത്? അതാണ് ഈ ബ്ലാക്ക് മാജിക്കിന്റെ പ്രശ്നം. ഈ ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞാൽ ഓരോ ആത്മാവിനെ വിടുകയാണ്. ഓരോ ശക്തി ആവാഹിച്ച് ആ ആത്മാവിനെ കൊണ്ട് ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട് വിടുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് ശത്രുവിനെ നശിപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതേ ആത്മാവ്, ഇവര് വിട്ട അതേ സ്പിരിറ്റ്, ആ ഗോസ്റ്റ് തിരിച്ചു വന്ന് ഇവരെ തന്നെ അത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ആൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ വന്നത്. അത് തിരിച്ച് അയാളെ വന്ന് കൊല്ലുകയാണ്. അതാണ് ഈ തമോ ഗുണത്തിലുള്ള പ്രാർത്ഥനയിലുള്ളത്. അപ്പൊ ഒരു ആത്മാവിനും ഒരു ദുർമന്ത്രവാദിക്കും ഒന്നും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴും ഭഗവാൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ആത്മാവ് അവിടെ വന്നത് തിരിച്ചു വന്നിട്ടാണ് ഈ മാതാജി പറഞ്ഞ പോലെ തന്നെ ആ പ്രശ്നം വന്നത്. കൂടാതെ വേറെ പല പൊളിറ്റീഷ്യൻസ് അവരും ഇതുപോലെ ഇസ്കോണിന്റെ മെമ്പർ ആയിരുന്നു, ലൈഫ് മെമ്പർ ഒക്കെയാണ്. പക്ഷെ അയാൾ ചിന്തിച്ചത് എന്താണ്, ഞാൻ ലൈഫ് മെമ്പർ ആണല്ലോ, അപ്പൊ ഇസ്കോണിന്റെ എല്ലാത്തിന്റെ അവകാശം എനിക്കും ഉണ്ടല്ലോ, അപ്പൊ ഇതെല്ലാം ലീഗലായിട്ട് എനിക്കും വേണം, ഇങ്ങനെയുള്ള ചിന്താഗതിയിലുള്ള ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അപ്പോ ഈ ഭക്തന്മാരൊന്നും ഇത് ചെയ്താൽ ശരിയാവത്തില്ല, ഞങ്ങളും കൂടെ മാനേജ്മെന്റ് ഒക്കെ ചെയ്തോളാം. ആ വ്യക്തിയും ഒരു ദിവസം പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയാണ്. അപ്പൊ ഈ അറ്റാക്ക് വന്ന് മരിക്കുക എന്ന് പറയുമ്പോ ഒരു പ്രശ്നവുമില്ല, ഡോക്ടേഴ്സിന് തന്നെ മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് വന്നത്. നമുക്കും അറിയാലോ, അറ്റാക്ക് വരിക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു വയറുപോലെ നടന്ന ആൾക്കാരായിരിക്കും പെട്ടെന്ന് നമ്മൾ അറിയുന്നത് മരിച്ചു എന്ന്. അതുപോലെ മരണമായിട്ട് ഭഗവാൻ അവരുടെ മുമ്പിൽ വരികയാണ്. ഈ ക്ഷേത്രത്തിനെതിരായിട്ട് നിന്ന വേറെ ചില ആൾക്കാര് അവർക്ക് എതിരെ ദുഷ്കീർത്തി വരാൻ തുടങ്ങി. ആൾക്കാരെല്ലാം നേരത്തെ വലിയ റെസ്പെക്റ്റോട് കണ്ട ആൾക്കാരായിരുന്നു. അതിനുശേഷം ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം അവർക്കെതിരെ ഓരോ കേസ്, സ്ത്രീകളെ വെച്ചിട്ടുള്ള കേസ് ഉണ്ടാകുന്നു. ചെരുപ്പുമാല ഇടാൻ തുടങ്ങി, ആൾക്കാരെല്ലാം അയാളുടെ പടം കത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനുശേഷം നടന്നിട്ടുണ്ട്. അപ്പോ പ്രഭുപാദരുടെ വലിയൊരു ആഗ്രഹമാണ് ബോംബെ ക്ഷേത്രം അതൊരു വലിയ വണ്ടർ ഓഫ് വേൾഡ്. നമ്മുടെ താജ്മഹലൊക്കെ 7 അത്ഭുതങ്ങളിൽ ഒന്നായി. അപ്പൊ അതേപോലെ മാർബിൾ കൊണ്ട് നിർമ്മിച്ച് വലിയൊരു വണ്ടർ ആക്കണമെന്ന്, വേൾഡ് വണ്ടേഴ്സിൽ ഒരെണ്ണമാകണം ഈ ജുഹു ടെമ്പിൾ എന്നുള്ളത് പ്രഭുപാദരുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ അതിന്റെ ഇപ്പോഴും
പറഞ്ഞത്രയും വന്നില്ല. ആ ക്ഷേത്രമുണ്ട്, എന്നാലും അതിനി വിപുലീകരിച്ച് വലിയൊരു നല്ല രീതിയിലുള്ള ക്ഷേത്രമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ ക്ലാസ്. നമ്മൾ മനസ്സിലാക്കിയല്ലേ വൈഷ്ണവ അപരാധത്തിന്റെ ആ പ്രശ്നം എത്ര അപകടമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.